നമസ്കാരം. അണിയറ ആരംഭിക്കുകയാണ്. നവോത്ഥാന നാടാണ് കേരളമെന്ന് പറയാറുണ്ട്. അതിനിടയിലും ആ വെള്ളി വെളിച്ചം കെടുത്തുന്ന ചിലരുണ്ട്. ഒരിക്കൽ കൂടി അത് തെളിഞ്ഞിരിക്കുന്നു. പെൺകുട്ടികൾ മുഖം മറച്ച് കോളേജുകളിൽ എത്തുന്നത് വിലക്കിക്കൊണ്ടുള്ള MES സർക്കുലറാണ് മതതീവ്രവാദികളുടെ എതിർപ്പിന് കാരണമായിരിക്കുന്നത്. 1964 മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി അഥവാ MES സ്ഥാപിക്കപ്പെടുന്നത്. ഡോക്ടർ PK അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ കോഴിക്കോടായിരുന്നു പ്രവർത്തനം തുടങ്ങിയത്. മുസ്ലിം സമൂഹത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റമായിരുന്നു ലക്ഷ്യം. 50 വർഷം പിന്നിടുമ്പോൾ 20,000 സജീവ അംഗങ്ങളുണ്ട് MESൽ. 80,000-ലേറെ വിദ്യാർത്ഥികൾ, 15,000-ലേറെ ജീവനക്കാർ. കേരളത്തിന് പുറത്തേക്കും MESന്റെ പ്രവർത്തനം വ്യാപിച്ചു കഴിഞ്ഞു. 150 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് MESന്റെ കീഴിലുള്ളത്. ഇതിൽ 10 പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, 18 ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, 12 ഹയർ സെക്കൻഡറി സ്കൂളുകൾ, CBSE സ്കൂളുകൾ 36, മറ്റ് സ്ഥാപനങ്ങൾ 74. 70 ലക്ഷത്തോളം വരുന്ന കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ 10 ലക്ഷത്തോളം പേർ നേരിട്ടോ അല്ലാതെയോ MESമായി ബന്ധപ്പെടുന്നവരാണ്. അതായത് മുസ്ലിം സമൂഹത്തിൽ നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയുന്ന സംഘടനയാണ് MES എന്ന് ചുരുക്കം. ഈ സ്വാധീനത്തെ ചിലർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് MES അടുത്തിടെ പുറത്തിറക്കിയ ഒരു സർക്കുലറിനെതിരെ സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്തെത്തിയത്. ഈ അധ്യയന വർഷം മുതൽ MES കോളേജുകളിൽ മുഖം മറച്ചുള്ള വസ്ത്രധാരണം നിരോധിച്ചുകൊണ്ടാണ് സർക്കുലർ പുറത്തിറക്കിയത്. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് MES സർക്കുലർ. പൊതുസമൂഹത്തിന് സ്വീകാര്യമല്ലാത്ത വസ്ത്രധാരണം ആചാരങ്ങളുടെ പേരിലായാലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സർക്കുലറിൽ വ്യക്തമാക്കുന്നുണ്ട്. സാമുദായിക സംഘടനകളൊക്കെ നടത്തുന്ന സ്ഥാപനങ്ങളിൽ അല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള ഡ്രസ് കോഡ് എൻഫോഴ്സ് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ഡ്രസ് കോഡിൽ ആകെ പറഞ്ഞിരിക്കുന്നത് സഭ്യമായിട്ടുള്ള ഡ്രസ് ഇടണം, മുഖം മറക്കാൻ പാടില്ല. ഞങ്ങളുടെ സംഘടനയുടെ കാഴ്ചപ്പാടാണ്, അത് ഞങ്ങൾ നടപ്പാക്കും. മുഖം മറയ്ക്കൽ പുതിയ സംസ്കാരമാണ്. 99% മുസ്ലിം സ്ത്രീകളും മുഖം മറയ്ക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സർക്കുലർ പുറത്തിറക്കാൻ മതസംഘടനകളോട് ആലോചിക്കേണ്ടതില്ലെന്നും MES വ്യക്തമാക്കി. മുഖം മറച്ചുള്ള വസ്ത്രം ധരിച്ച് കുട്ടികൾ ക്ലാസ്സിലെത്തുന്നില്ലെന്ന് അധ്യാപകർ ഉറപ്പുവരുത്തണമെന്നും 2019-20 അധ്യയന വർഷം മുതൽ തീരുമാനം നടപ്പിലാക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. മതത്തിൽ തൊട്ടുകളിക്കാൻ എന്തവകാശം എന്നാണ് MESനോടുള്ള സമസ്തയുടെ ചോദ്യം. വിവാദം വേണ്ടെന്ന് MES പറഞ്ഞെങ്കിലും സർക്കുലറിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു. മതപരമായ കാര്യമായി സർക്കുലറിനെ വ്യാഖ്യാനിച്ച സമസ്ത MES നിലപാടിനെ ചോദ്യം ചെയ്യുകയാണ്. മതപരമായ കാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ടത് സമസ്തയുള്ള ജമീസ് ഉൽമയാണ്. അത് ഞങ്ങൾ പറഞ്ഞു ചെയ്തല്ലോ, അത് നിരോധിക്കേണ്ടതല്ല എന്നുള്ളത്. മുസ്ലിം വിശ്വാസികളായ കുട്ടികൾ ഞങ്ങളൊപ്പം നിൽക്കും, അത് അവർക്ക് വ്യക്തമല്ലോ. ഞങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്, അവർ ഞങ്ങളൊപ്പം നിൽക്കുകയും ചെയ്യും. മതം പറയുന്ന ആചാരമാണ് മുഖം മറയ്ക്കൽ എന്നാണ് സമസ്തയുടെ വാദം. ഇസ്ലാം പറയുന്നത് അവരുടെ ശരീരത്തിലുള്ള ഒരവയവും മുഖം പ്രദർശിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്, എന്നാൽ ഓരോ സ്ഥലത്തും സന്ദർഭോചിതമായി അവരുടെ നഗ്നത പ്രദർശിപ്പിക്കുന്നതിലും അവരുടെ നഗ്നത മറക്കുന്നതിലും വ്യത്യസ്തമായിരിക്കുന്ന കാഴ്ചപ്പാടുകളുണ്ട്. ഖുർആൻ പറഞ്ഞിട്ടുള്ള പൂർണ്ണമായും അവരുടെ ശരീരം തുറന്നിടരുത് അല്ലെങ്കിൽ അവർ മറക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് ചില സന്ദർഭങ്ങളിലാണ്. മതത്തിനപ്പുറം മനുഷ്യാവകാശ ലംഘനമെന്ന് സർക്കുലറിനെ വ്യാഖ്യാനിക്കാനും സമസ്ത ശ്രമിച്ചു. ഇത് മനുഷ്യാവകാശ ലംഘനമാണ്, വ്യക്തി സ്വാതന്ത്ര്യത്തിനോടുള്ള കടന്നുകയറ്റമാണ്. മതം പറഞ്ഞിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആചരിക്കാൻ തയ്യാറാകുന്ന ഒരു പെൺകുട്ടിയുടെ അവകാശത്തിനുള്ള ലംഘനമാണ്. അതുകൊണ്ടാണ് ഈ സർക്കുലറിനെ ഞങ്ങൾ എതിർക്കുന്നത്. മതഗ്രന്ഥങ്ങളെയും മതനിയമങ്ങളെയും വ്യാഖ്യാനിച്ച് നടപ്പിലാക്കുന്ന പൗരോഹിത്യം എല്ലാ കാലത്തും പുരുഷ കേന്ദ്രീകൃതമായിരുന്നു. അതിനിപ്പോഴും മാറ്റമില്ല. മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷനും SYS എല്ലാം MES സർക്കുലറിന് എതിരാണ്. സർക്കുലർ മനുഷ്യാവകാശ ലംഘനമെന്നാണ് ഇരു സംഘടനകളുടെയും നിലപാട്. മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ MES സർക്കുലറിന് പിന്തുണയും ലഭിക്കുന്നുണ്ട്. സ്ത്രീ ശരീരം മുഴുവൻ മറയ്ക്കണമെന്ന് ഏതു മതഗ്രന്ഥത്തിലാണ് പറയുന്നത് എന്ന ചോദ്യം അവർ മുന്നോട്ട് വയ്ക്കുന്നു.
എംഇഎസ് സർക്കുലർ പുരോഗമനപരമെന്ന് വിലയിരുത്തുന്നവർ മുസ്ലിം സമൂഹത്തിൽ തന്നെയുണ്ട്. ഞാനൊരു മുസ്ലിം പണ്ഡിതയല്ല, ഗ്രന്ഥങ്ങൾ മുഴുവൻ അരച്ചു കളിക്കി കുടിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും ഖുർആൻ വായിച്ചിട്ടുണ്ട്. ഖുർആൻ എന്ന് വെച്ചാൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ വായിച്ചിട്ടുണ്ട്. ഈ വ്യാഖ്യാനങ്ങളോടുകൂടിയൊരു ട്രാൻസ്ലേഷനാണ് നമ്മൾ വായിക്കുന്നത്. പലപ്പോഴും ഈ ട്രാൻസ്ലേഷൻസും വ്യാഖ്യാനങ്ങളും ഒക്കെ പലപ്പോഴും പുരുഷ താല്പര്യപ്രകാരം കൂടി ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് സ്ത്രീകളിപ്പോൾ ഖുർആൻ ട്രാൻസ്ലേഷനും വ്യാഖ്യാനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ അങ്ങനെ പ്രത്യേകിച്ച് എവിടെയും ബുർഖ ശരീരം ആസകലം സ്ത്രീ മറയ്ക്കണം എന്നുള്ളതായിട്ട് എൻ്റെ കണ്ടെത്തലിൽ ഇല്ല. പണ്ടെങ്ങോ തീരുമാനിച്ച ഒരു വസ്ത്രധാരണ രീതി കാലങ്ങൾക്കിപ്പുറവും പിന്തുടരുന്നതിൻ്റെ സാങ്കത്യവും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഏതോ കാലത്ത് ഒരു സോഷ്യൽ സെറ്റപ്പിൽ കൊണ്ടുവന്ന ഒരു ഡ്രസ് കോഡിനെ നമ്മൾ ഈ കാലത്തും ആ രീതിയിൽ തന്നെ നിലനിർത്തണം എന്ന് പറയുന്നതും, അത് ബുർഖയായിരുന്നെങ്കിൽ പോലും മുഖം മറയ്ക്കേണ്ട ഒന്നായിരുന്നെങ്കിൽ പോലും അത് നമുക്കിപ്പോൾ സ്വീകരിക്കാൻ പറ്റില്ല. എല്ലാ മതങ്ങളും പുരുഷ കേന്ദ്രീകൃതമാണ്. ചിട്ടയും മതനിയമവുമൊക്കെ സ്ത്രീക്കായി രൂപപ്പെടുത്തിയത് പുരുഷ പൗരോഹിത്യമാണ്. അതിപ്പോഴും തുടരുന്നു എന്നത് നാം നേടിയ പുരോഗതിയെ പിന്നോട്ടടിക്കും. മുഖം മറച്ച സ്ത്രീ എങ്ങനെ വ്യക്തിയാകുമെന്ന കാതലായ ചോദ്യം ഉയരുന്നുണ്ട്. സ്ത്രീയെ വസ്തുവാക്കി മാറ്റുന്ന പൗരോഹിത്യ നിലപാടുകൾ ചെറുക്കപ്പെടേണ്ടതാണ്. മുഖാവരണം ഇട്ട് കഴിഞ്ഞാൽ രോഗികൾക്കുണ്ടാവുന്ന പ്രശ്നം പോലെ തന്നെ നമ്മൾ ഇടപെടുമ്പോൾ സഹവിദ്യാർത്ഥികൾക്കുണ്ട്, അധ്യാപകർക്കുണ്ട്, അതെല്ലാം പ്രശ്നമാണ്. കാരണം ഇവളൊരു വ്യക്തിയാവുന്നില്ല, ഇവളൊരു സാധനമാണാകുന്നത്. അതെ കൂടെ കവർ ചെയ്തൊരു ഒരു സാധനമായിട്ട് ആ രീതിയിൽ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് മനസ്സിലാക്കാനും ഇടപെടാനും സാധിക്കുന്നില്ലല്ലോ. മുസ്ലിം സമൂഹത്തിൽ സ്വാധീനമുള്ള പ്രബല രാഷ്ട്രീയ പാർട്ടിയായ മുസ്ലിം ലീഗ് എംഇഎസ് സർക്കുലറിനോട് കാര്യമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടില്ല. എന്നാൽ ലീഗിലെ വനിതാ നേതാക്കൾ എംഇഎസ് സർക്കുലറിനോട് യോജിക്കുകയാണ്. വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് എംഇഎസ് പ്രവർത്തിക്കുന്നത്. ഒരുപാട് പ്രൊഫഷണൽസിനെയും പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെയും വാർത്തെടുത്ത ഒരു മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ് തന്നെയാണ് എംഇഎസിന് ഉള്ളതും. അപ്പം അതുകൊണ്ട് തന്നെ അവരിറക്കിയ സർക്കുലർ സ്വീകാര്യമായവർ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കട്ടെ. കാലം മാറി, മാന്യമായ വസ്ത്രധാരണമാണ് വേണ്ടതെന്ന ചിന്തയിലേക്കാണ് മതങ്ങൾ എത്തേണ്ടത്. അവിടെ പിടിവാശികൾക്ക് സ്ഥാനമില്ല. നമ്മുടെ സമൂഹത്തിൽ എല്ലാ മതങ്ങളും പറയുന്നത് മാന്യമായി നമ്മുടെ എന്താ ധാർമ്മികത എന്ന് പറയും. എല്ലാ മതങ്ങളും വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള ജീവിത രീതിയാണ് നമ്മൾ വേണ്ടത്. അത് വസ്ത്രധാരണത്തിലാണെങ്കിലും പെരുമാറ്റത്തിലാണ്, അത് പരസ്യമായും രഹസ്യമായും ധാർമ്മിക മൂല്യങ്ങൾ മുറുക്കി പിടിച്ച് ജീവിക്കണമെന്നാണ് എൻ്റെ വിശ്വാസം, എൻ്റെ പോളിസി പദ്ധതി. മറവി മനുഷ്യ സഹജമാണ്. എന്നാൽ ചില മറവികൾ അക്ഷന്തവ്യമായ തെറ്റുമാണ്. ജിഷ്ണു പ്രണോയ് കേസിൽ പ്രതിയായ നെഹ്റു ഗ്രൂപ്പ് ചെയർമാൻ കൃഷ്ണദാസിനെ പിന്തുണച്ചുകൊണ്ട് പി കെ ശശി എം എൽ എ നടത്തിയ പ്രസംഗം വിവാദമായി. എത്ര പെട്ടെന്നാണ് ഒരു സി പി ഐ എം എം എൽ എ സ്വാശ്രയ രക്തസാക്ഷിയായ ജിഷ്ണുവിനെ മറന്നത്? പിണറായി എന്ന് കേൾക്കുമ്പോൾ ചിലർ അഭിമാനിക്കും, ചിലർ ഭയക്കും, ചിലർ കിടന്നു മൂങ്ങും, ചിലർ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അവഗണിച്ചേക്കുക, അഭിമാനം കൊള്ളുന്നു ഇരട്ടച്ചങ്കുള്ള ഈ ജനനേതാവിനെ ഓർത്ത്. ലാൽ സലാം. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ആരുടേതാണെന്ന് സി പി ഐ എം എം എൽ എ പി കെ ശശിക്ക് ഒരുപക്ഷെ ഓർമ്മ കാണില്ല. പക്ഷേ കേരളം മറന്നിട്ടില്ല ഈ എഫ് ബി പോസ്റ്റും അതിൻ്റെ ഉടമയെയും. അവൻ്റെ പേര് ജിഷ്ണുവെന്നാണ്, ജിഷ്ണു പ്രണോയ്. പാമ്പാടി നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജിലെ ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയപ്പോൾ 17 വയസ്സ് മാത്രമായിരുന്നു അവൻ്റെ പ്രായം. കോപ്പിയടിച്ചെന്നാരോപിച്ച് കോളേജ് അധികൃതർ എടുത്ത നടപടികളെ തുടർന്ന് ജിഷ്ണു ആത്മഹത്യ ചെയ്തെന്നായിരുന്നു ആദ്യം പോലീസ് ഭാഷ്യം. എന്നാൽ കോളേജിലെ ഇടിമുറിയും അവിടെ കണ്ട രക്തക്കറയും ദുരൂഹത വർദ്ധിപ്പിച്ചു. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ജിഷ്ണുവിൻ്റെ മരണത്തോടെ സ്വാശ്രയ കോളേജ് മാനേജ്മെന്റുകൾക്കെതിരെ സംസ്ഥാനത്ത് വ്യാപക പ്രക്ഷോഭമുണ്ടായി. പി കെ ശശി എം എൽ എയുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് സമരത്തിന്റെ നേതൃസ്ഥാനത്ത് ചുവടുറപ്പിച്ചത്. നെഹ്റു കോളേജ് അടിച്ചു തകർക്കപ്പെട്ടു. കേരള പോലീസ് അന്വേഷണത്തിൽ കാര്യമായി ഒന്നും കണ്ടെത്തിയില്ല. തുടർന്ന് സുപ്രീംകോടതി ഇടപെടലുണ്ടായി.
കേസ് CBI ഏറ്റെടുത്തു. നെഹ്റു ഗ്രൂപ്പ് ചെയർമാൻ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ളവർ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നെട്ടോട്ടത്തിലാണ്. ജിഷ്ണു കേസിലെ സാക്ഷികളെ മാനേജ്മെന്റ് ഭീഷണിപ്പെടുത്തുന്നതായുള്ള വാർത്തകളും പലപ്പോഴായി പുറത്തുവന്നിരുന്നു. തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടെന്ന നിഗമനത്തിലേക്ക് CBIയും എത്തുകയാണ്. ഇപ്പോഴും നീതി ലഭിക്കാതെ ഒരമ്മ കാത്തിരിക്കുന്നുണ്ട്, പ്രിയപ്പെട്ട മകനെ ഓർത്ത്. അതിനിടയിലാണ് ഷൊർണൂർ MLA PK ശശി കൃഷ്ണദാസിനെ പുകഴ്ത്തുന്ന പ്രസംഗം നടത്തിയത്. വാണിയംകുളം PK ദാസ് മെഡിക്കൽ കോളേജിൽ നടന്ന ചടങ്ങിലായിരുന്നു PK ശശിയുടെ പ്രസംഗം. ജിഷ്ണുവിന്റെ അമ്മ മഹിജയ്ക്ക് ചിലത് പറയാനുണ്ട്. കൃഷ്ണദാസിനെ പോലെയുള്ള കൊലയാളികളെ സംരക്ഷിക്കാൻ ഒപ്പം നിൽക്കുകയാണ് PK ശശി ചെയ്തത്. അതുകൊണ്ട് പാർട്ടി ഇയാളെക്കുമേൽ നടപടിയെടുക്കേണ്ടതാണ്. PK ശശിയുടെ നിലപാടിനെ പരസ്യമായി തള്ളിയില്ലെങ്കിലും CPIM ഇക്കുറി PK ശശിക്കൊപ്പമില്ല. പറഞ്ഞ് PK ശശി MLA കുടുങ്ങുന്നത് ഇതാദ്യമല്ല. എന്നാൽ ഇക്കുറി PK ശശിക്കൊപ്പം പാർട്ടിയില്ല. അവിടെ നടന്നിട്ടുള്ള പിന്നെ സമരത്തെ, വിദ്യാർത്ഥികളുടെ സമരത്തെ പൂർണ്ണമായും CPIM പിന്തുണയ്ക്കുകയാണ്. പാർട്ടി എടുത്ത നിലപാടും ശരിയാണ്, ഗവൺമെൻറ് എടുത്ത നിലപാടും ശരിയാണ് എന്ന് തന്നെയാണ് പാർട്ടിയുടെ അഭിപ്രായം. അതിലൊരു മാറ്റം വരുത്തിയില്ല. ആ വിദ്യാർത്ഥി സമരം ന്യായമായിരുന്നുവെന്നും ആ കോളേജിൽ നടന്ന അതിക്രമത്തിനെതിരായിട്ടുള്ള നിലപാട് അന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്, വിദ്യാർത്ഥി സംഘടന പറഞ്ഞിട്ടുണ്ട്, ഗവൺമെൻറ് ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഒരു കേസിലും ഗവൺമെൻറ് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അപ്പീൽ പോയിട്ടില്ല. സുപ്രീം കോടതി വരെ സംസ്ഥാന ഗവൺമെൻറ് അപ്പീൽ പോയിട്ടാണ് ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്നത്. അത് ഒരു കേസിലും പോയിട്ടില്ല. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും ഗവൺമെൻറും പാർട്ടിയും. PK ശശിക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. SFIയും ഇക്കാര്യം ആവശ്യപ്പെട്ട് CPIM സംസ്ഥാന സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇനി തീരുമാനമെടുക്കേണ്ടത് CPIM ആണ്. ജിഷ്ണുവെന്ന സ്വാശ്രയ രക്തസാക്ഷിയാണോ, PK ശശി എന്ന വിപ്ലവ വായാടിയാണോ CPIM വലുതെന്ന് കേരളം ഉറ്റുനോക്കുന്നു. മറ്റൊന്നും ഓർമ്മിക്കണ്ട, ആ അമ്മയുടെ മുഖമെന്നോർത്താൽ മതി. അത്തരമൊരു പ്രസംഗം ഒഴിവാക്കാമായിരുന്നു. വികസനമെന്ന് പറഞ്ഞാൽ ഉടൻ മരം മുറിക്കാനോടുന്ന ഒരുപാട് പേരുണ്ട് കേരളത്തിൽ. ചില സർക്കാർ വകുപ്പുകളും അങ്ങനെയാണ്. എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിനടുത്തുള്ള 2 ഏക്കർ പച്ചപ്പ് തകർക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് KSEB ആണ്. എറണാകുളം നോർത്ത് പറവൂർ വഴിക്കുളങ്ങര പെട്രോൾ പമ്പിന് സമീപമാണ് ശാന്തിവനം. 2.5 ഏക്കർ വിസ്തീർണം. പടർന്നു പന്തലിച്ച വൻ വൃക്ഷങ്ങൾ. വള്ളിപ്പടർപ്പുകൾ. കുളങ്ങൾ. അനേകം കിളികൾ. നിരവധി സൂക്ഷ്മ ജീവജാലങ്ങൾ. മുപ്പത് വർഷമായി ശാന്തിവനം സംരക്ഷിച്ചു പോരുന്നത് മീനയാണ്. ഇപ്പോഴിതാ ഈ പച്ചത്തുരുത്തിനു നേരെ JCBയുടെ കൈകൾ ഉയരുകയാണ്. പിന്നിൽ നമ്മുടെ വൈദ്യുതി ബോർഡാണ്, KSEB. ഇത് പോരാട്ടം എന്ന് പറയുന്നത് നമ്മൾ ഈ ഇതേ വ്യവസ്ഥ നമ്മളിങ്ങനെ നമ്മളുടെ മക്കളെയും നമ്മുടെ അടുത്ത തലമുറയും കബളിപ്പിക്കപ്പെടുന്ന ഒരു വ്യവസ്ഥയാണ് ഇവിടെ ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. കാരണം പാഠപുസ്തകങ്ങളിലും ഇവിടുത്തെ ബോധവൽക്കരണ ക്ലാസ്സുകളിലും മുഴുവനും ജൈവ വൈവിധ്യ സംരക്ഷണവും സുസ്ഥിര വികസനവും പറഞ്ഞിട്ട് ഇത് ജീവിതത്തിൽ കാണിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റം കബളിപ്പിക്കുകയാണ് അടുത്ത തലമുറ. അത് ശരിയല്ല. അതിന് ചോദ്യം ചെയ്യാതിരിക്കാനാവില്ല. 110 KV ലൈൻ വലിക്കുന്നതിൻ്റെ ഭാഗമായി ശാന്തിവനത്തിൻ്റെ കടക്കൽ കത്തിവെക്കുകയാണ് KSEB. പൈലിംഗ് ഉൾപ്പെടെ തുടങ്ങിക്കഴിഞ്ഞു. KSEBക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. വാസ്തവത്തിൽ കേരളം മുഴുവൻ ഇവിടെ എത്തിച്ചേരേണ്ടതായിരുന്നു. നിർഭാഗ്യവശാൽ
ഏതാനും പേർ മാത്രമേ അത് അതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുന്നുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേവലം ഒരു ഒരു ഏതാനും മരങ്ങളുടെയോ അല്ലെങ്കിൽ രണ്ടര ഏക്കർ സ്ഥലത്തിൻ്റെയോ മാത്രം പ്രശ്നമല്ല, ഇതൊരാശയത്തിൻ്റെ പ്രശ്നമാണ്. ഇത് വാസ്തവത്തിൽ നമ്മുടെയൊക്കെ ഒരു മനുഷ്യത്വ ഇല്ലായ്മയുടെ ഒരു പ്രതീകമായിട്ട് ഈ സംഗതി നിലനിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇത് പ്രകൃതിക്ക് നേരെയുള്ള ഒരു കയ്യേറ്റം, പ്രത്യേകിച്ചും പ്രളയം പോലെ ഇത്രയും വലിയ പ്രകൃതി ക്ഷോഭം അതിജീവിച്ച ഒരു ജനത എന്ന നിലയിൽ വളരെ ഗൗരവത്തോടെ കാണുകയും വളരെ അത് സംഭവിക്കാതിരിക്കാൻ മുൻകരുതലെടുക്കുകയും ചെയ്യേണ്ടതായിരുന്നു നമ്മൾ. അത് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അത് ചെയ്യാൻ ഭരണകൂടത്തിനും ജനങ്ങൾക്കും ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു ജനത എന്നുള്ള രീതിയിലുള്ള നമ്മുടെ ഏറ്റവും വലിയ പരാജയമായിട്ടാണ് തന്നെ ഞാൻ കാണുന്നത്. ചോദ്യങ്ങൾ നിരവധിയാണ്. മൂന്ന് വലിയ കുളങ്ങളും പലതരം ഔഷധ സസ്യങ്ങളും വൻമരങ്ങളും ജന്തുജാലങ്ങളും കൊണ്ട് സമൃദ്ധമായ ശാന്തിവനം നശിപ്പിക്കണമെന്ന് എന്തിനാണ് KSEBക്ക് ഇത്ര വാശി? കോടതിയെപ്പോലും KSEB തെറ്റിദ്ധരിപ്പിച്ചത് എന്തിനാണ്? ശാന്തിവനം വഴി ടവർ ലൈൻ തിരിച്ചുവിട്ടത് ആരാണ്? അവരുടെ താല്പര്യം എന്താണ്? KSEB മറുപടി പറയണം. ഈ 2019 വനത്തിന് പ്രത്യേകിച്ച് വലിയ പ്രാധാന്യം ലഭിക്കുന്ന ഒരു സമയത്ത് വനം ഒഴിവാക്കിക്കൊണ്ട് മരങ്ങൾ വെട്ടുന്നത് ഒഴിവാക്കിക്കൊണ്ട് ഈ ലൈൻ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു അലൈൻമെൻറ്റിൽ നിന്ന് എന്തുകൊണ്ടാണ് കൂടുതൽ പണം ചെലവിട്ട് ഈ മരങ്ങൾ മുറിച്ചുകൊണ്ടുള്ള ഒരു അലൈൻമെൻറ്റിലേക്ക് KSEB പോയത് എന്നതിനെ സംബന്ധിച്ച് KSEBക്ക് ഇപ്പോഴും വ്യക്തമായ മറുപടിയൊന്നുമില്ല. ആ മറുപടി കൊടുക്കേണ്ട കാര്യമില്ല എന്ന ഒരു ധാർഷ്ട്യ നിലപാടാണ് അവർ കളക്ടറുടെ മുമ്പിൽ ഉൾപ്പെടെ അവർ സ്വീകരിച്ചത്. ഏതായാലും അതുകൊണ്ട് സംഭവിച്ചത് ഇപ്പോൾ അത്രയും നാശം ആ കാവിനുണ്ടായി. ഇനി ഏതാണ്ട് 45 മരങ്ങൾ അവിടെ നിന്ന് മുറിക്കണമെന്നാണ് KSEB കണക്കാക്കിയിരിക്കുന്നത്. അവിടുത്തെ ജൈവ ആവാസ വ്യവസ്ഥയ്ക്ക് പൂർണ്ണമായ തകർച്ച അവരിപ്പോൾ തന്നെ ഉണ്ടാക്കിക്കഴിഞ്ഞു. പരിസ്ഥിതി ബോധമില്ലാത്ത വകുപ്പാണ് KSEB എന്ന് പണ്ടേ തെളിയിക്കപ്പെട്ടതാണ് സൈലന്റ് വാലി മുതൽ. സൈലന്റ് വാലി മുതൽ ഈ 45-50 വർഷക്കാലമായിട്ട് മലയാളിയും ലോകവും ഒരുപാട് പാരിസ്ഥിതികമായി വിവരം വെച്ചതിന് ശേഷവും KSEB എന്ന സ്ഥാപനത്തിന് ഇതൊന്നും ബാധകമായിട്ടില്ല എന്ന ബോധ്യമാണിപ്പോൾ ഈ ശാന്തിവനം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ നെഗ്ലിജൻസ് എത്ര വലുതാണ്, ധാർഷ്ട്യം എത്ര വലുതാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സ്ലറി അവരുടെ പറമ്പിൽ ഒഴുക്കിക്കൊണ്ട് അവിടെ ഉണ്ടാക്കിയ മറ്റ് നാശങ്ങൾ. കോടതി തന്നെ വ്യക്തമാക്കിയതാണ് പരാതിക്കാർക്ക് ഇനിയും പരിഹാരമാർഗം തേടാമെന്ന്. സർക്കാരിന് ശാന്തിവനത്തിൻ്റെ സംരക്ഷകർ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ എന്തിനാണ് ശാന്തിവനമെന്ന ധാർഷ്ട്യം നിറഞ്ഞ ചോദ്യമാണ് വൈദ്യുതി മന്ത്രി MM മണിയുടേത്. കുറെ നാളായി പണിതുകൊണ്ടിരിക്കുക, കോടിക്കണക്കിന് രൂപ മുടക്കുമുണ്ട്. അതിന് അത് പണിയുക തന്നെ ചെയ്യും. അതിന് വേറെ മാറ്റം ഒന്നും വരുത്താനില്ല. ഗവൺമെന്റിനും വൈദ്യുതി ബോർഡിനും അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. അത് 19,000 കുടുംബങ്ങൾക്ക് വേണ്ടുന്ന പരിപാടിയാണ്. അത് വളരെ നേരത്തെ തന്നെ സ്കീം ഉള്ളതാണ്. പ്രതിഷേധങ്ങൾക്ക് നേരെ പരിഹാസം ചൊരിയുകയാണ് മന്ത്രി. ആര് പറഞ്ഞു? ഇല്ല, ഹൈക്കോടതി കേസ് പോയിട്ട് കേസും പോയല്ലോ. അതുകൊണ്ട് അതൊന്നും അങ്ങനെ ആരെങ്കിലും വെളിയിൽ നിന്ന് 4 പേര് വന്ന് രണ്ടാമത്തെ വിളിച്ചാൽ നേരെ അതൊന്നും മാറ്റാൻ പറ്റില്ല. അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. മഹാപ്രളയത്തിന്റെയും കൊടും ചൂടിന്റെയും ദുരിതം ഒരേപോലെ അറിഞ്ഞ ഒരു ജനതയ്ക്ക് പച്ചപ്പിന്റെ വില അറിയേണ്ടതാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്ത് ഇല്ലാതാക്കി വരേണ്ടതാണ് വികസനമെന്ന സങ്കല്പം ഒരു സർക്കാർ, പ്രത്യേകിച്ച് ഇടതു സർക്കാർ, പിന്തുടരാൻ പാടില്ല. അനുദിനം മാറുന്ന കാലാവസ്ഥയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ. മഹാപ്രളയം, പിന്നാലെ വരൾച്ച, നനച്ചിരിക്കാതെ ഒറ്റപ്പെട്ട കനത്ത മഴകൾ. പച്ചപ്പുകൾ സംരക്ഷിക്കപ്പെടണമെന്ന ബോധത്തിലേക്ക് എന്നാണ് തലതിരിഞ്ഞ ഭരണാധികാരികൾ എത്തുക? പച്ചപ്പ് ഒരു ജീവിത രീതിയാകണം. പുരോഗമനം പറയാനുള്ളതല്ല, പ്രവൃത്തിയിൽ വരേണ്ടതാണ് എന്ന ബോധമുണ്ടാകണം. ആ കാലം വരുന്നതുവരെയും അണിയറ അതിനായി ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. കേൾക്കണമെന്നില്ല, പക്ഷേ പറയാതെ വയ്യ. അണിയറ പൂർത്തിയാവുകയാണ്. നമസ്കാരം.